ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി ഞാൻ ഇവിടെ 6 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ 3 സവാള ചെറുതായി അരിഞ്ഞത്, 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സവാള 2 എണ്ണം, മസാല അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു നാരങ്ങയുടെ ജ്യൂസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയൊന്ന് ചൂടാക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറുകപ്പട്ട, അതായത് ഒരു 1.5 ഇഞ്ച് നീളത്തിലുള്ള കറുകപ്പട്ടയും, പിന്നെ അതുപോലെ 6 ഗ്രാമ്പു, 4 ഏലക്ക, കുറച്ച് കുരുമുളക്, പിന്നെ 2 തക്കോലം, ഒരു ചെറിയ പീസ് ജാതിപത്രിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മളിതിനകത്ത് പെരുംജീരകം ആദ്യം ചേർക്കത്തില്ല, കാരണം അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മുടെ ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരണം. മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പെരുംജീരകം ഇടാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ചേർത്ത് കഴിഞ്ഞ് നമ്മൾ ഈ മസാലയുടെ ഈ മിക്സ് ലോ ഫ്ലെയിമിലേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കന് വേണ്ടിയിട്ടുള്ള ഒരു മസാല എല്ലാം ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 പച്ചമുളകും, ഒരു 10 വെളുത്തുള്ളി, മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും, കുറച്ച് കറിവേപ്പിലയും, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മസാലയും കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. ഇത് പേസ്റ്റായിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 മുറി നാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത്, കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ റൈസിന് വേണ്ടിയിട്ടുള്ള സവോള നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതാണ് ഇതിൻ്റെ കണക്ക്. ആ ഒരു കണക്കിൽ നമുക്കിത് കോരിയെടുക്കാം. അതുപോലെ തന്നെ ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുത്ത് വന്നിട്ടുള്ളത്. അടുത്ത പ്രാവശ്യവും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ സവാള ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഈ എണ്ണയിൽ തന്നെ നമ്മുടെ ചിക്കനും കൂടി നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഡീപ്പ് ഫ്രൈ ഒന്നും ആക്കണ്ട. ഇത് ജസ്റ്റ് ഒന്ന് 2 വശം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്തതൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒത്തിരി ഡീപ്പ് ഫ്രൈ ആക്കിയിട്ടില്ല, ജസ്റ്റ് 2 സൈഡും ഒന്ന് മൊരിച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇത് കുക്ക് ചെയ്യാനുള്ളതാണല്ലോ, അതുകൊണ്ടാണേ. ഇനി നമുക്ക് അടുത്ത ചിക്കനോട് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമ്മുടെ സവാളയും കൂടെ വഴറ്റിയെടുക്കാം. ഇതിനു വേണ്ടി ഇനി വേറെ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ഓയിൽ തന്നെ മതി. ഇതിനകത്ത് നമുക്ക് ഈ ഓയിൽ കിടന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും, പിന്നെ നമ്മുടെ ആ മസാലയുടെ ബാക്കിയുള്ള കുറച്ചുണ്ടായിരുന്നു അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. റൈസും ഇതിനോടൊപ്പം തന്നെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ബസുമതി റൈസാണിത്. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൈസ് വെക്കാൻ വേണ്ടി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 2 സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ കറുകപ്പട്ട, 6 ഗ്രാമ്പു, 4 ഏലക്ക, അതുപോലെ തന്നെ ബേ ലീഫ് എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേ ലീഫ് കൂടെ വരുമ്പോഴേക്കും തന്നെ നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവറാണ്, അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഈ ചിക്കൻ്റെ ഗ്രേവിയിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റൈസും നമുക്കതുപോലെ തന്നെ നമ്മുടെ ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവണം, ഒത്തിരി ഫ്രൈ ആവണം, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബീൻസും അതുപോലെ തന്നെ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ബീൻസ് വേണ്ട കേട്ടോ, ഞാനൊരു 4-5 ബീൻസ് എടുത്തിട്ടുള്ളൂ, ഒരു ചെറിയ ക്യാരറ്റും കൂടി. നമ്മുടെ ഗ്രേവിയിലേക്ക് ഇനി നമുക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം.
അതുപോലെ ഇതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ക്രിസ്പി ആയിരിക്കുന്ന സവോളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് തൈരോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ റൈസിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ്. അപ്പോൾ തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ നമ്മുടെ റൈസ് പെട്ടെന്ന് ഇവിടെ റെഡി ആയിട്ട് വന്നു. ഇനി നമ്മുടെ ഗ്രേവിയും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ദം ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊരു ബിരിയാണി പോട്ടാണ് കേട്ടോ, അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിനെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വരാം. ആദ്യം ഞാൻ ജസ്റ്റ് ഗ്രേവി മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മുകളിലേക്ക് റൈസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൈസും ഗ്രേവിയെല്ലാം അപ്പം തന്നെ നല്ലതായിട്ട് മിക്സായി വന്നോളും. എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് വേണം റൈസൊക്കെ ഇടാനായിട്ട്. ഇനി ഈ റൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ്റെ പീസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് ആ ക്രിസ്പി ആയിരിക്കുന്ന ഫ്രൈ ചെയ്തിരിക്കുന്ന സവോളയും അതുപോലെ മല്ലിയിലയും പുതിനയിലയും അതുകൂടി വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ ഒരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ ഇതിൻ്റെ കളറും കൂടെ നമുക്ക് വേറൊരു കളറിലൂടെ കിട്ടും. ഞാൻ പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല. എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വലിയ കഷ്ടപ്പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്യാം. വീണ്ടും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. അതുപോലെ ഞാൻ 3 ലെയറായിട്ടാണ് ഇവിടെ റൈസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് അവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം, നല്ലതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു പ്രാവശ്യം കൂടി റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഇതുപോലെ ഫ്രൈഡ് ചെയ്തിരിക്കുന്ന സവോളയും മല്ലിയിലയും പുതിനയിലയും എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു 5 തൊട്ട് 10 മിനിറ്റ് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് ദം ചെയ്തെടുക്കാം. അതുകൊണ്ട് നമുക്കിനി ഇത് മൂടി വയ്ക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇതിനകത്തേക്ക് മല്ലിയിലയുടെയും പുതിനയിലയുടെയും മണവും മസാലയും എല്ലാം വരുമ്പം സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.